قال رسول الله صلى الله عليه وسلم ما اجتمع قوم في بيت من بيوت الله تعالى يتلون كتاب الله ويتدارسونه بينهم إلا نزلت عليهم السكينة وغشيتهم الرحمة وحفتهم الملائكة وذكرهم الله في من عنده عثمان بن عفان أبو داود رحمه الله പ്രമുഖ സ്വഹാബി സയ്യിദ് സുഫ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മജ്തമഅ ഖൗമൻ ഫീ ബൈതി മിൻ ബുയൂതില്ല. അല്ലാഹുവിന്റെ പള്ളികളിൽ നിന്ന് ഏതെങ്കിലും ഒരു പള്ളിയിൽ സത്യവിശ്വാസികൾ സംഗമിക്കുന്നു. യത്ലൂന കിതാബല്ലാ, അല്ലാഹുവിന്റെ കലാം അവർ പാരായണം ചെയ്യുന്നു. വയതദാറസൂനഹു ബൈനഹും, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഖുർആനിന്റെ ആശയങ്ങൾ പഠനപാഠനം നടത്തുന്നു, വിവരിച്ചു കൊടുക്കുന്നു. വിശുദ്ധ പള്ളിയിൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി ഒത്തുകൂടുന്ന സത്യവിശ്വാസികൾ. ഇല്ലാ നസലത്ത് അലൈഹിമുസ്സകീന, ആ സമൂഹത്തിന്റെ മേലിൽ സമാധാനം വലയം ചെയ്യുന്നു, സമാധാനം ആ സമൂഹത്തിൽ ഇറങ്ങി വരുന്നു. അള്ളാഹുവിന്റെ കാരുണ്യം ആ സദസ്സിനെ അനാവരണം ചെയ്യുന്നു. അള്ളാഹുവിന്റെ പരിശുദ്ധന്മാരായ കാരുണ്യത്തിന്റെ മലക്കുകൾ ആ സദസ്സിൽ സാന്നിധ്യമുണ്ടാകുന്നു, അവരെ പൊതിയുന്നു. മലകുല്ലയിലെ സമുന്നതരായ മലക്കുകളുടെ സമീപത്ത് വെച്ച് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന സത്യവിശ്വാസികളെ സംബന്ധിച്ച് അള്ളാഹു പ്രത്യേകമായി പരാമർശിക്കുന്നു. എത്ര വലിയ നേട്ടങ്ങളാണ് അള്ളാഹുവിന്റെ കലാമിനെ സമീപിക്കുന്ന സത്യവിശ്വാസികൾക്ക് ലഭ്യമാകുന്നത്! അവിടെ സമാധാനം വരുന്നു. സമാധാനം എന്നാണ് പറഞ്ഞത്? ദുനിയാവിലെ സമാധാനമെന്നോ ഖബറിലെ സമാധാനമെന്നോ മഹ്ശറിലെ സമാധാനമെന്നോ അല്ല. സമാധാനം എല്ലായിടങ്ങളിലും, സമാധാനം, സ്വസ്ഥത. ഈ സമാധാനം സമ്പാദിക്കാൻ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക. കാരുണ്യമാണ് സത്യവിശ്വാസികൾക്ക് ഒരുക്കുന്നത്. ആ കാരുണ്യം നമുക്ക് അനുഭവിക്കണമെങ്കിൽ, കാരുണ്യം നമ്മിലേക്ക് വരണമെങ്കിൽ ഖുർആൻ പാരായണം ചെയ്താൽ അത് ലഭ്യമാകുമെന്ന് ഈ ഹദീസ് നമ്മെ ഉണർത്തുന്നു. മഹാന്മാരായിരിക്കുന്ന മലക്കുകൾ, അവരുടെ ഒരു സപ്പോർട്ട് സത്യവിശ്വാസിക്ക് അത്യാവശ്യമാണ്. മലക്കുകളാണല്ലോ നാം നമ്മെ നിയന്ത്രിക്കുന്നത്. മലക്ക് തന്നെയാണ് നമ്മുടെ റൂഹ് നമ്മിൽ നിക്ഷേപിച്ചത്. മലക്ക് തന്നെയാണ് നമ്മുടെ റൂഹ് കൊണ്ടുപോകുന്നത്. മലക്കുകൾ തന്നെയാണ് ഖബറിൽ ചോദ്യം ചെയ്യുന്നത്. മലക്കുകൾ തന്നെയാണ് മഹ്ശറിൽ നമ്മെ വലയം ചെയ്യുന്നത്. മലക്കുകളിൽ, മലക്കുകൾ കൊണ്ട് ബന്ധിതമല്ലാത്ത ഒരു അവസ്ഥ ഒരു മനുഷ്യനുമില്ല. എങ്കിൽ നമ്മുടെ കൂടെയുള്ള മലക്കുകളുടെ സപ്പോർട്ട്, നമ്മുടെ കൂടെയുള്ള മലക്കുകളുടെ സഹായം ലഭ്യമാവാൻ ഏറ്റവും നല്ല വഴി തിലാവത്തു കിതാബില്ല, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിശുദ്ധ ഗ്രന്ഥം പാരായണം ചെയ്യുക. എവിടെ വെച്ച് പാരായണം ചെയ്യുക? ഫീ ബുയൂതിൻ മിൻ ബുയൂതില്ല, അള്ളാഹുവിന്റെ പള്ളികളിൽ നിന്ന് ഏതെങ്കിലും ഒരു പള്ളിയിൽ ഒത്തുകൂടി ഖുർആൻ പാരായണം ചെയ്യുക. നമുക്ക് നല്ല അവസരമാണ് സുബഹിയുടെ സമയം. സുബഹി നിസ്കരിക്കുന്നതിന്റെ അല്പം മുമ്പ് നമുക്ക് മനസ്സ് വച്ചാൽ സുബഹ നിസ്കാരത്തിന് കുറച്ച് നേരത്തെ വരിക, അല്പം വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക, ശേഷം ജമാഅത്തായിട്ട് നിസ്കരിക്കുക. എന്തോ ഒരു നല്ല ഭംഗിയുള്ള ഒരു പ്രഭാതമായിരിക്കും, ഒരു പ്രാരംഭമായിരിക്കും. നമുക്ക് സമാധാനവും സ്വസ്ഥതയും കാരുണ്യവും മഹാന്മാരായിരിക്കുന്ന അമ്പലാക്കളുടെ സഹായവും ലഭ്യമാവാൻ ഇതുമൂലം സാധ്യമാകും. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മയൊക്കെ നന്മയുടെ വക്താക്കളാക്കട്ടെ. നല്ലത് ചെയ്യാനുള്ള നല്ല മനസ്സ് അല്ലാഹു എനിക്കും നിങ്ങൾക്കും നമുക്കെല്ലാവർക്കും അല്ലാഹു നൽകുമാറാവട്ടെ. അല്ലാഹുവേ ഞങ്ങളുടെ ശിഷ്ടകാലം
നല്ല വഴിയിലാക്കണേ റഹ്മാനെ. കഴിഞ്ഞ കാലങ്ങളിൽ വന്ന അപാകതകൾ ദയാപരനായ നീ ഞങ്ങൾക്കൊക്കെ നീ പുറത്തു തരണം റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളോട് വിട പറഞ്ഞ ഇഷ്ടജനങ്ങൾ, പള്ളിയുടെ പരിസരത്ത് വിശ്രമിക്കുന്ന മുത്തു മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, എല്ലാവർക്കും നിന്റെ കരുണയും നിന്റെ പെരുത്ത കൃപയും നൽകി എല്ലാവരെയും അനുഗ്രഹിക്കണേ റഹ്മാനെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും.